إلى حضرة روح نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم.
لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. بسم الله الرحمن الرحيم. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك.
اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتغلى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتغلى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. തഖബ്ബൽ അല്ലാഹു സ്വീകരിക്കട്ടെ. അല്ലാഹു അർഹമായ പ്രതിഫലം മുഴുവൻ ആളുകൾക്കും അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുഅ്മിനീങ്ങളെ മുഅ്മിനാത്തുകളെ, അൽഹംദുലില്ലാഹ്, ഇന്നലെ ഞാനൊരു വിഷയം പറഞ്ഞിരുന്നു. പലരും ദുആ ചെയ്യാൻ വസിയത്തുകൾ അറിയിക്കുന്നുണ്ട്, പക്ഷെ അതിൻ്റെ റീപ്ലൈ എന്താണ്, അതിൻ്റെ ഫലമെന്ന് നിങ്ങൾ അറിയിക്കുന്നില്ല. അതൊരു വലിയൊരു സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. അൽഹംദുലില്ലാഹ്, ഇന്നലെ തന്നെ കുറേ ആളുകൾ പറഞ്ഞു പല ആവശ്യങ്ങളും. അല്ലാഹു ഉസ്താദെ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് പല ആവശ്യങ്ങളും അല്ലാഹു നിറവേറ്റി തന്നു. പ്രത്യേകം ഉസ്താദ് ഇനിയും ദുആ ചെയ്യണം എന്ന് പറഞ്ഞ പലരുമുണ്ട്. മുഅ്മിനീങ്ങളെ, ഞാൻ ഈ മജ്ലിസ് തുടങ്ങി, ഞാൻ അഹങ്കാരം പറയുന്നതല്ല, മജ്ലിസ് തുടങ്ങിയിട്ട് 1-2 വർഷത്തോളം ആകുന്നു, 1-1.5-2 വർഷത്തോളം ആകുന്നു. ഈ 2 വർഷക്കാലത്തിനിടയിൽ പലരും പല വിധേനയുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാഹി അൽഫ മറ റബ്ബിനെ സ്തുതിക്കുകയാണ്. നമ്മുടെ ഈ സ്വലാത്തുൽ കർബിന്റെയും ദുആഉൽ കർബിന്റെയും അതുപോലെ സ്വലാത്തിന്റെയും പ്രാർത്ഥനയുടെയും ഒക്കെ ബറക്കത്ത് ആയിരിക്കാം പലർക്കും പല വിധേനയുള്ള ഉദ്ദേശങ്ങൾ അല്ലാഹു സാധിപ്പിച്ചു കൊടുക്കുന്നു എന്നുള്ളത് വലിയ അനുഗ്രഹമാണ്. അൽഹംദുലില്ലാഹ്. ഞാനിത് പറയുന്നത്, ഇത് കൂടുതൽ ആളുകളെ കൊണ്ട് നമുക്ക് ഈ മജ്ലിസിനെ ഒന്ന് വിപുലപ്പെടുത്തേണ്ടതുണ്ട്. അതിന് ഞാൻ വിചാരിച്ചാൽ നടക്കുകയില്ല. നിങ്ങളെല്ലാവരും കൂടെ ഒന്ന് മുൻകൈയെടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ മജ്ലിസിൽ പങ്കെടുക്കുന്നവർ വളരെ കുറഞ്ഞ ആളുകൾ. ആ കുറഞ്ഞ ആളുകൾ ഒന്ന് മുൻകൈയെടുത്താൽ മാത്രമേ നമ്മുടെ മജ്ലിസിനെ ഒന്ന് ഇത് പ്രചരിപ്പിച്ച് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും അതിലൂടെ നമുക്കും പ്രതിഫലങ്ങൾ ലഭിക്കുകയാണ്. നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുകയാണല്ലോ. ഒരുപാട് എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി നാം നമ്മുടെ സമയത്തെ കൊന്നുകളയുന്നു, എത്രയോ സമയങ്ങൾ ചെലവഴിച്ചു കളയുന്നു. അൽഹംദുലില്ലാഹ്, ധാരാളം നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ ഷെയർ ചാറ്റിലും ഒക്കെ ഇത് ഷെയർ ചെയ്ത് നമ്മുടെ മജ്ലിസിനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. ഇത് വലിയ പരസ്യങ്ങളൊന്നുമില്ല. ഇൻഷാ അല്ലാഹ് പരസ്യങ്ങൾ ഇല്ലാത്തത് വേറൊന്നും കൊണ്ടല്ല, മറ്റ് സംവിധാനങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ മറ്റുള്ളവരിലേക്ക് കൂടെ നമ്മുടെ മജ്ലിസിനെ എത്തിക്കണം. അൽഹംദുലില്ലാഹ്, അല്ലാഹു ഇനിയും നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു തരട്ടെ. നമ്മുടെ മജ്ലിസിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന കുറച്ച് വിരലിലെണ്ണാവുന്ന ആളുകളാണെങ്കിൽ പോലും നമ്മുടെ മജ്ലിസിലുണ്ട് എന്നുള്ളത് വലിയ ഒരു സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാഹ് പരിശുദ്ധമാക്കപ്പെട്ട റജബിന്റെ പുണ്യമാക്കപ്പെട്ട മെഹറാജൊക്കെ വരികയാണ്. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. ഞാനും നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യും. എന്റെ ദുആ മാത്രമല്ലല്ലോ, നിങ്ങളുടെയൊക്കെ ദുആയിൽ പ്രാർത്ഥനയിൽ ഒറ്റയ്ക്കുള്ള പ്രാർത്ഥന എന്നെയും കുടുംബത്തെയൊക്കെ ഉൾപ്പെടുത്തണം. എന്റെ ഭാര്യയും എന്റെ മക്കളെയൊക്കെ നിങ്ങൾ ഉൾപ്പെടുത്തണം. അതുപോലെ മാതാപിതാക്കളുണ്ട്, അവർ മരണപ്പെട്ട് അവർ ഖബറിലാണ്. അവർ വർഷങ്ങളായി 20 വർഷത്തോളമായി മരണപ്പെട്ട് ഖബറിലാണ്. അവർക്ക് വേണ്ടി പ്രത്യേകം നിങ്ങളൊക്കെ ദുആ ചെയ്യണം. എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യണം. എൻ്റെ ഉപ്പയുടെ പേര് ഇബ്രാഹിം എന്നാണ്, ഉമ്മയുടെ പേര് സൈനബ എന്നാണ്. ഇൻഷാ അല്ലാഹ് വർഷങ്ങളായി 20 വർഷത്തോളമായി രണ്ടുപേരും മരണപ്പെട്ടിട്ട്. ഇൻഷാ നിങ്ങളൊക്കെ ദുആ ചെയ്യണം, ആത്മാർത്ഥമായി ദുആ ചെയ്യണം അവർക്ക് വേണ്ടി. ഇൻഷാ അല്ലാഹ് നമ്മുടെയൊക്കെ മരണപ്പെട്ടവർക്ക് അല്ലാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബർ ജീവിതം സന്തോഷത്തിലാക്കട്ടെ, ഐശ്വര്യങ്ങൾ അവരുടെ ഖബറിലേക്ക് അല്ലാഹു ഇറക്കി കൊടുക്കട്ടെ, അവരെ ദബ്ബെ സ്വർഗ്ഗത്തിൽ അല്ലാഹു ഒരുമിച്ച് കൂട്ടട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ്
لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله الحمد لله رب العالمين حمدا كثيرا طيبا مباركا على كل حال حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. അല്ലാഹുവേ തമ്പുരാനെ ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. അർഹമായ പ്രതിഫലം ഞങ്ങളുടെ മജ്ലിസിന് ഓരോരുത്തർക്കും നൽകണേ തമ്പുരാനെ. അല്ലാ, ഇതിന്റെ മുസ്ലിം സവാബ് മരണപ്പെട്ടവരുടെ ഹദ്റത്തിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളുടെ എല്ലാം പാവങ്ങളെല്ലാം നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. ചെറുത് വലുത് രഹസ്യം പരസ്യം അറിഞ്ഞുകൊണ്ടറിയാതെ സാഹചര്യത്തിൽ അടിമപ്പെട്ട് ജീവിതത്തിന്റെ ദുർബല നിമിഷങ്ങളിൽ വന്നുപോയ മുഴുവൻ പാവങ്ങളും പുറത്തു തരണേ റഹ്മാനെ. അല്ലാഹുവേ ഹലാലായ മുറാദുകളൊക്കെ നീ ഹാസിലാക്കി തരണേ അല്ലാ. രോഗങ്ങൾക്ക് പൂർണ്ണമായ ശമനം തന്ന് ഞങ്ങളെ സന്തോഷിപ്പിക്കണേ. പൂർണ്ണ ആരോഗ്യം നൽകണേ തമ്പുരാനെ. മാരകമായ രോഗങ്ങൾക്കൊന്നും അടിമപ്പെടുത്തല്ല റഹ്ബാനേ. അല്ലാഹുവേ ശരീരം കീറി മുറിക്കുന്ന രോഗങ്ങളൊന്നും ഞങ്ങൾക്ക് നൽകല്ല തമ്പുരാനെ. ഓപ്പറേഷനുകൾക്ക് വിധേയമാക്കല്ല റഹ്മാനെ. അല്ലാ, വീടില്ലാത്തവരുണ്ട്, അല്ലാ അനുയോജ്യമായ ഭവനങ്ങൾ നൽകണേ അല്ലാ. മക്കളില്ലാത്തവരുണ്ട്, സ്വാലിഹീങ്ങളായ മക്കളെ കൊടുക്കണേ അല്ലാ. ആൺമക്കളില്ലാത്തവർക്ക് ആൺമക്കളെ കൊടുക്കണേ അല്ലാ. പെൺമക്കളില്ലാത്തവർക്ക് പെൺമക്കളെ കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ പടച്ച തമ്പുരാനെ റഹ്മാനെ. ജോലിയില്ലാത്ത പ്രയാസപ്പെടുന്നവരുണ്ട്, അവർക്ക് അനുയോജ്യമായ തൊഴിൽ പ്രദാനം ചെയ്യണേ അല്ലാ. കടങ്ങളൊക്കെ വീട്ടി തരണേ അല്ലാ. ഹലാലായ സമ്പത്തടിപ്പിച്ചു തരണേ അല്ലാ. ഞങ്ങൾ സാധുക്കളാണ്, ഞങ്ങൾ ചെയ്ത പാവങ്ങൾ കാരണമായി ഞങ്ങളെ ഒരിക്കലും നീ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കല്ല തമ്പുരാനെ. അപകടങ്ങളിൽ പെടുത്തല്ല, അത്യാഹിതങ്ങളിൽ പെടുത്തല്ല, ആപത്തുകളിൽ പെടുത്തല്ല, മുസീബത്തുകൾ നൽകല്ല, ദുരിതങ്ങൾ ദുരന്തങ്ങൾ പ്രകൃതിക്ഷോഭങ്ങൾ പ്രകൃതി ദുരന്തങ്ങൾ കാലവിപത്തുകൾ റബ്ബേ എല്ലാത്തിനെ തൊട്ടും ഞങ്ങളെയും ഞങ്ങളുടെ ഭാര്യ സന്താനങ്ങളെയും ഞങ്ങളുടെ ഉസ്താദുമാരെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും ഞങ്ങളുടെ ഭവനങ്ങളെയും ഞങ്ങളുടെ വാഹനങ്ങളെയും ഞങ്ങളുടെ എല്ലാ മേഖലകളെയും കാത്തുരക്ഷിക്കണേ അല്ലാ. പടച്ച റബ്ബേ ഞങ്ങൾക്ക് ഹലാലായ മുറാദുകളൊക്കെ ഹാസിലാക്കി തരണേ അല്ലാ. ഐശ്വര്യങ്ങൾ വർദ്ധിപ്പിച്ചു തരണേ അല്ലാ. മക്കളെ സ്വാലിഹീങ്ങളാക്കണേ, സ്വാലിഹത്തുകളാക്കണേ അല്ലാ. വഴി പിഴപ്പിക്കല്ല അല്ലാ. മക്കളെ വിദേശത്തേക്ക് പഠനത്തിന് അയച്ചവരുണ്ടവർക്ക് നീ പഠനത്തിൽ ബറക്കത്ത് ഐശ്വര്യങ്ങൾ പരീക്ഷകളിൽ ഉന്നത വിജയം കൊടുക്കണേ അല്ലാ. മാതാപിതാക്കൾക്ക് അനുസരണയുള്ള മക്കളാക്കണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടെ മക്കളെ വഴിപഴപ്പിക്കല്ല റബ്ബേ. ഗർഭിണികളായ സഹോദരിമാർക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. വിഷമങ്ങളൊക്കെ മാറ്റിക്കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ പടച്ച തമ്പുരാനെ വിസ അടിച്ചു കിട്ടാത്തവർ, ഇഖാമ അടിച്ചു കിട്ടാത്തവർ അല്ലാ തടസ്സങ്ങൾ നീക്കി പെട്ടെന്ന് വിസയും ഇഖാമയും അടിച്ചു കൊടുക്കണേ അല്ലാ. ഉള്ള വഴികളെ തുറന്നു കൊടുക്കണേ അല്ലാ. വീട് വെക്കാൻ സ്ഥലം അന്വേഷിക്കുന്നവർക്ക് അനുയോജ്യമായ സ്ഥലങ്ങൾ നൽകണേ അല്ലാ. വീടും പറമ്പും കച്ചവടത്തിനിട്ടേക്കുന്നവരുടെ കച്ചവടമാക്കണേ തമ്പുരാനെ. പ്രയാസങ്ങൾ ദൂരീകരിക്കണേ അല്ലാ. പടച്ച റബ്ബേ ഞങ്ങളെ നീ ഒരു വിധേനയും മാനസിക ശാരീരിക സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ തന്ന് ഞങ്ങളെ പ്രയാസപ്പെടുത്തല്ല റബ്ബേ. ദൂരീകരിക്കണേ അല്ലാ. പടച്ച റബ്ബേ ഞങ്ങളെയൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ മരിക്കുന്നതിന് മുമ്പ് നബിത്തങ്ങളുടെ ജിവാറിൽ ഒന്ന് എത്തിക്കണേ അല്ലാ. ആ നബിത്തങ്ങളെ ഒന്ന് കാണിച്ചു തരണേ അല്ലാ. ആ നബിത്തങ്ങളുടെ ജിവാറിൽ ഞങ്ങൾക്കൊന്ന് എത്താനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാ. മരിക്കുന്ന സമയം ഈമാനുള്ള മരണം നൽകണേ അല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാനുള്ള സൗഭാഗ്യം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകണേ അല്ലാ.
آمين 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 برحمتك يا أرحم الراحمين. والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على سيدنا محمد والآل أهل البيت سلم.